Hello, friends. How are you? Fine? Very good. So now let's begin. They are thinking of Amico Brothers. Amico Brothers, they had the same ambition, they lived in the same place, brought up in the same place. So everything same about them, except of course their shape. One is tall and the other is short, one is fair, the other is dark, one has got long hair, one has got short hair, and so on. So now, and they have now decided, both of them have been, they have been informed that they will be meeting, they will have to, they are the champions to the next boxing bout, that means the match, and then the winner will be sent, winner will be allowed to represent the boys club in the Golden Gloves Championship. So, now they are worried because they have to fight each other. Now we saw that they are about to strike a deal that they will be living apart for say a week or so that they can come to terms with this fight. The sense that a brother is fighting against a brother, but before that let's see the word study. Nod means shake your head, to give assent means agreement. If somebody comes and asks me, will you please give me this pen, I will give. Okay, this is nodding. Next is, it's got to be like, it has to be like. It's got to be like American English, it has to be like. Heavy strangers, it means completely against the strangers. Heavy strangers means when you are in the ring, we will in no way appear or think that we are friends. That is the heavy strangers. Totally as separated, that is heavy strangers. Pensively means serious, silently and seriously. Silent but serious, pensive. Sometimes this morning when I met the principal in his office, he was sitting pensively. Or he was thinking pensively about serious matters. Means he was silent and also he was very serious. Quiet and serious, that is pensively means. Not very happy, but this is pensively. Then asked lamely, half-heartedly. Asking lamely means half-heartedly. Pagdi mansola. When you invite your friends, you come to my home and let's have a lunch, Pagdi mansola. Half lamely. Why I don't know with India. Heavy strangers, our strangers are அவருக்கு பரஸ்பரம் அறியாமே பாடில்ல அங்கே ஒரு அவஸ்தான் ஹெவி ஸ்ட்ரெஞ்சி இட்ஸ் பென்சிலி வளரை சீரியஸ் ஆகிட்டும் பஷே அட் த சேம் டைம் வளர சைலண்ட் ஆகிட்டு எந்தெங்கிலும் சிந்திக்க அதான் பென்சிலி சரி கூட ஆஸ்லேம் ஹாஃப் கட் ஹியர் செப்பரேட் ஹியர் இஸ் இட் கட் ஹியர் தென் பியர்ட் ஓவர் த லெட்ஜ் லெட்ஜுன்னு பார்த்தா ചില കെട്ടിടത്തിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഭാഗമാണ് അതിനാ ലെഡ്ജ് എന്ന് പറയുന്നത് പിയേഡ് ഓവർ മീൻസ് ലുക്ക് ഡൗൺ പിയേഡ് ഓവർ സോ സ്റ്റാൻഡിങ് ഇൻ ദ റൂഫ് ഓഫ് മൈ ബിൽഡിംഗ് മൈ സ്കൂൾ ബിൽഡിംഗ് ഐ പിയേഡ് ഓവർ ദ ലെഡ്ജസ് സിറ്റിയിലോട്ട് നോക്കുമ്പോൾ ഒത്തിരി പ്രൊജക്റ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ഭാഗങ്ങൾ കാണാം അതിനെ നോക്കിക്കൊണ്ടിരുന്നു ലെഡ്ജസ് Then psyching is mind, മനസ്സിനെ രൂപപ്പെടുത്തുക എങ്ങനെയാണ് സ്വന്തം കൂട്ടുകാരനാണ് ബ്രദേഴ്സ് സ്നേഹന്മാരാണ് അവർ ഇടിക്കാൻ പോവുക പക്ഷേ അതിന് മുമ്പ് മനസ്സിലൊരു ഇത് വേണ്ടേ ഒരു ഒരു രൂപപ്പെടുത്തൽ വേണ്ടേ സോ ബിഫോർ ഡൂയിങ് ബിഫോർ അപ് മീൻസ് എൻ്ററിങ് ദ ഓർ ഗെറ്റിംഗ് റെഡി ഫോർ ദ ബോക്സിങ് എ മാച്ച് ഓർ ബൗട്ട് യുസ് എ The friends were psyching themselves. Amico brothers were psyching themselves. The man is saying, Then, knockout. Knockout is a phrase used in
an idiom used in boxing. Knockout എന്ന് പറഞ്ഞാൽ ഇടിച്ച് നിലത്തിടുക, എഴുന്നേറ്റ് വരാൻ പറ്റാത്തവൻ. ഒരാളെ ഇടിച്ച് നിലത്തിടുക, എന്നിട്ട് അവന് എഴുന്നേറ്റ് വരരുത്. അപ്പൊ അന്നേരത്തെ അതിന്റെ അർത്ഥം തന്നെ അവൻ തോറ്റു, ഞാൻ ജയിച്ചു. അതാണ് നോക്കൗട്ട്. ഫ്ലിക്ക്, ഫ്ലിക്ക് എന്ന് പറഞ്ഞാൽ ഒരു സിനിമ അർത്ഥമുള്ളൂ, ഫിലിം മൂവി. ഫ്ലിക്ക് ബ്ലാസ്റ്റിംഗ് എന്തുകൊണ്ട്? ബ്ലാസ്റ്റിംഗ് ഇടിച്ച് തെറിപ്പിക്കുക. സോ ദി ഇൻ ദ ഫൈറ്റ് ഹി ബ്ലാസ്റ്റഡ് ഹിസ് ഫ്രണ്ട്സ്, ഇടിച്ച് തെറിപ്പിച്ചു. ഡെസേർട്ടഡ്, ഒഴിഞ്ഞ, ഒഴിഞ്ഞ റോഡ്, ഒഴിഞ്ഞ വീഥികൾ എന്ന് പറയുന്നത്, ഒഴിഞ്ഞ വീഥികൾ, ഡെസേർട്ടഡ് റോഡ്. Sometimes we go for a walk along the deserted road because you want to be quiet, you want to calm yourself. Better than at the railway station, you cannot calm yourself. Railway station is going to namukku samadhanam kittu. Idu mathra aalukal angottu odunnu chaadunnu bus karana train varunnu chaadi kerunnu ore perthu aravidunnu indra sanghathigal indra announcement deserted me nine. Gnawing doubts means, gnawing means karan thinnana, no. See, the rat was gnawing at the fruits. Karan thinnana. So, gnawing the doubts, gnawing doubts kept in. Karan thinnana samshayangal manasil keri. No, chandana. Namla shallipaduthuna samshayangal. But they were trying to come to terms with the boxing fight, sorry, the bouts. They were thinking that we will be heavy strangers, we will stay apart, or sometime we will be separated. We will, in the way, after all, this is a profession like any other, so there's nothing to, there's no need to show any leniency. Pratyamaya saudhyanyam kanikana kaariyonnilla ennokke ingane manasil vannalum manasilottu chella nerathu ingane karandathil enna samshayam. Oh, what will happen to our relationship? ഞങ്ങൾ തങ്ങളുടെ ബന്ധം എങ്ങനെയായിരിക്കും, ഉലയുവോ? ഇങ്ങനെയാ ചിന്ത മനസ്സിലോട്ട് വന്നുകൊണ്ടിരുന്നത്. വേർഡ് സ്റ്റഡി നല്ല കുറച്ച് നല്ല വാക്കുകളൊക്കെ ഇതിനകത്ത് ഹെവി സ്ട്രെയിഞ്ചേഴ്സ് പെൻസീവ്ലി എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് വേർഡാണ്. മൈ ഫാദർ തോട്ട് അബൌട്ട് ഇറ്റ് പെൻസീവ്ലി. സീരിയസ് മാറ്റേഴ്സ് അങ്ങനെയാണ്, നമ്മൾ യു തിങ്ക് അബൌട്ട് ഇറ്റ് പെൻസീവ്ലി. പെണ് വേണമെങ്കിൽ ആ ഒരു ബന്ധമില്ല, പക്ഷേ പെൻസീവ്ലി അത് നല്ല നോക്കൗട്ട് ഫേസ് ആണ്. എന്നാ ബ്ലാസ്റ്റിംഗ് സംബന്ധി, ബ്ലാസ്റ്റിംഗ് അഡ്വക്കേറ്റ് സംബന്ധിച്ച് ദേ വിൽ ബ്ലാസ്റ്റ് ദ ആർഗ്യുമെന്റ്സ് ഓഫ് ഹിസ് ദെയർ ഒപ്പോണൻസ്. ഓക്കെ, നല്ല വക്കീലന്മാരൊക്കെയാണ് അവരുടെ മറ്റേ ഒപ്പോണന്റിന്റെ ആർഗ്യുമെന്റ്സിനെല്ലാം ബ്ലാസ്റ്റ് ചെയ്യും, തള്ളി തിളപ്പിച്ച് കളിയും. ബ്ലാസ്റ്റിംഗ്. സോ ബാക്ക് ടു ദ ടെക്സ്റ്റ്. ഐ ഹോപ്പ് യു ഹാവ് ഗോട്ട് ദ ടെക്സ്റ്റ് വിത്ത് യു. എവരിബഡി ഓപ്പൺ ദ ടെക്സ്റ്റ്. ഓക്കെ ഫൈൻ, വെരി ഗുഡ്. ഐ ഡോണ്ട് നീഡ് നോട്ട് ഇറ്റ് ക്വൈറ്റ്ലി. Okay, not at least shaking your head. Yeah, we both know that in the ring, the better man wins. Ring or a platform, avade parana medukam jey medukam ma jeikunna namak ariya, nammal accept cheyanam. It's fair, Tony, that's okay. It's, so Felix says, it's fair, Tony. When we get into the ring, it's got to be like we never met. We got to be two heavy strangers that want the same thing and only one can have it. You understand? I said, yeah, Tony. Tony was the same. Nammal ringil chellumbo nammal rendu perum oru total strangers aayirikkum. നമ്മൾ അങ്ങോട്ട് കേട്ട് നമുക്ക് അറിയത്തേ ഇല്ല, നമ്മൾ അന്യരാണ്. പിന്നെ നല്ലപോലെ വർക്ക് ചെയ്യുന്ന ആൾ, നല്ലപോലെ ഇടിക്കുന്നവർ ജയിക്കും. അതാണ് ഫാക്ട്. വെൻ വി ഗെറ്റ് ഇൻ ടു ദ റിംഗ്, ഇറ്റ്സ് ഗോട്ട് ടു ബി ലൈക്ക് വി നെവർ മെറ്റ്. നമ്മൾ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന പ്ലാറ്റ്ഫോമിലോട്ട് കയറി കഴിയുമ്പം, സ്റ്റേജിൽ കയറുമ്പം, നമ്മൾ കണ്ടിട്ടേ ഇല്ല. We got to be two heavy strangers. പൂർണ്ണ അപരിചിതരായിട്ട് വേണം നമ്മൾ നിൽക്കാൻ. ദാറ്റ് വൺ ദ സെയിം തിങ് രണ്ടുപേർക്കും ഒരേ സാധനം വേണം, ഒരു വൺ ക്യാൻ ഹാവ് ഇറ്റ്. യു അണ്ടർസ്റ്റാൻഡ്? നമ്മുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരിക്കും. ഫെലിക്സ് പറയാം, യാ ദാറ്റ്സ് റൈറ്റ്. ലിസൺ ടു മീ,
Don't you think it's a good idea if we, what should we do? If we don't see each other until the day of the fight, I am going to stay with my aunt Lucy in the Bronx. Bronx is a nearby place. So says, Felix is saying, don't you think, Tony? Don't you think? Yeah, that's right. Listen, Tony, Felix says, don't you think it's a good idea if you, if we don't see each other, then നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് മറക്കാം. നമുക്ക് ഒരു അഞ്ചാറ് ദിവസം ഉണ്ടല്ലോ, നമുക്ക് വേറെ വേറെ സ്ഥലത്ത് പോയി താമസിക്കാം. നമ്മളിപ്പോൾ ഒന്നിച്ചല്ലേ എല്ലാം ചെയ്തുകൊണ്ടിരിക്കും, സെപ്പറേറ്റ് ചെയ്യാം. സോ ഐ വിൽ ഗോ ടു മൈ ഓൺ ലൂസി. ഐ ഹാവ് ഗോട്ട് എ ഓണ്ട് ലൂസി, ഷീ ഈസ് ഇൻ ദ ബ്രോങ്സ്, ആൻഡ് ദേർ ഐ വിൽ ഗോ ആൻഡ് സ്റ്റേ. Tony scratched his nose, scratch like this. This is scratch. Or doing like this, scratch his nose. Pensively. Pensively, silently but seriously. And she said, he said, yeah, it would be better for our heads. Our heads means, better for our heads means, നമുക്ക് സമാധാനം കിട്ടും. അല്ലെങ്കിൽ എന്നാ നമ്മൾ അങ്ങോട്ട് വരുന്നു കാണും, നിന്നെ ഇടിക്കണമെന്നുള്ളത് തോന്നുന്നു എനിക്ക് സങ്കടം, എന്നെ ഇടിക്കണോ എന്ന് തോന്നുന്നു നിനക്ക് സങ്കടം. സോ ഇറ്റ് ഈസ് ബെറ്റർ ഫോർ അവർ ഹെഡ്സ് ഫോർ പീസ്, പീസ് ഓഫ് മൈൻഡ്. ഹി ഹെൽഡ് ഔട്ട് ഹിസ് ഹാൻഡ് പാം അപ്വേർഡ് ലൈക്ക് ദിസ് ഡീൽ. ദൻ ഡീൽ ഫെലിക്സ് ലൈക്ക് ലിസ് ഓപ്പൺ സ്ക്രീൻ. ദിസ് ഈസ് ടോണി, ദിസ് ഈസ് ഫെലിക്സ് ലൈക്ക് ഡീൽ. സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു. So, and then he said, after that he said, ready for some more running? Tony asked lamely. Lamely means half-heartedly. He said, I'm going to separate the eye, manasi mad. Pagdi manasoda, half lamely, half-heartedly. Then, what should I do? Then, no. No, Guru. Let's cut here. Cut here means split here, separate here, you go on. I like to get things together in my head. Remember, Amrudi Irmanshu. And then Amrudi Irmanshu. And then Amrudi Irmanshu. And then Amrudi. I have to prepare. I have to get ready. I have to come to terms with. In order to Purithapadam. Come to terms with means Purithapadam. So, let's go. Well, that's what he says. So, then he says, no, brother, let's cut here. You go. I like to get things together. Then, Tony asks, you aren't worried? Are you? Tony asked. Reshamarva. Tony Jojo. I said, no way, man. And then, so then, Felix laughed out loud. No problem. I have no problem. I just think it is cooler if we split right now, right here. After the fight, we can get it together again, like nothing ever happened. It's better than that. Ippa thanne namukku piriyam. Idu kazhiyum varanum onnichu onnichu kodum. I said, nothing happened. Unnu sambhavikkathu. The amigo brothers were not ashamed to hug each other tightly. Poi rendu ramore rendu kettingira piriyum. Avaroda piriyum. See, amigo brothers were not ashamed to. And then what happens? That is, right here we split, and avarku angane oru naalam vishamam illayirunnu. Ivu rendu perum kettipidichu. The evening before the big fight, Tony made his way to the roof of the building in which he was staying. In the quiet early dark means sandhya aayikondirunna, he peered over the ledge. Peered means looked out over the ledges. Kettidangalude mool bhagathil pongi pongi nikkunna bhagam ledges. He peered over the ledge. He tried not to think of Felix, feeling he had succeeded in psyching his mind. He tried to forget Felix. For some time he succeeded.
he thought that I have managed to psych my mind. And the Manasinayan, Manasinayan, Purthapurthi, psych my mind. I have somehow managed to rationalize. I have somehow managed to teach my mind to forget the face of Felix. Who thought? Antonio thought like that. But what happened? But only in the ring would he really know. For the time being, he has forgotten. But when he comes in the ring, getting ready to fight, whether I will forget that he is my friend or not, and yathaarthathil a ringil varum boxing ringil varumbol enna kootukarana njan kaanumbol enna manasi avastha endayirikkum enikku thanne arithirunnu. Only then I will know. To spare Felix Hutch, he would have to knock out ennu parayunnoru njan parayunnallo ഇടിച്ച് നിരത്തിൽ അവൻ എണീറ്റ് വരണം. ഒരു പ്രത്യേക സമയമുണ്ട്, കൗണ്ട് ചെയ്യുന്ന കാണത്തിൽ 2-3 നീ റഫറി കൗണ്ട് ചെയ്യും. ആ വിതിൻ ദാറ്റ് ടൈം എണീറ്റ് വന്നില്ലേ അവൻ തോറ്റു നോക്കും. അപ്പം അന്റോണിയ ഇങ്ങനെ ഓർക്കുവാണ്, ഒറ്റയടിക്കാനും നിരത്തിൽ വേണം, പിന്നെ ഇടിക്കേണ്ടി വരികയല്ല. അപ്പം അവനെ നമുക്ക് സംരക്ഷിക്കാം, രണ്ടുപേരും ചിന്തിക്കുന്നില്ല. സോ ദീസ് ടു സ്പെയർ ഫെലിക്സ് ഹട്ട്, ഹി ഫെലിക്സിനെ ഹട്ടി യാതെ രക്ഷപ്പെടുത്തു. ഹി വുഡ് ഹാവ് ടു നോക്ക് ഹിം ഔട്ട് ഏർലി ആൻഡ് ക്വിക്ക്. ദെൻ വാട്ട് ഹാപ്പൻഡ്? അപ്പ് ഇൻ ദ സൗത്ത് ബ്രോങ്ക്സ്, ഫെലിക്സ് ഡിസൈഡഡ് ടു ടേക്ക് ഇൻ എ മൂവി ഇൻ ആൻ എഫേർട്ട് ടു കീപ് അന്റോണിയോസ് ഫേസ് അവേ ഫ്രോം ഹിസ് ഫിസ്റ്റ്. ഫിസ്റ്റ് മീൻസ് ഇപ്പൊ അവൻ്റെ ഫിസ്റ്റിൻ്റെ ചുരുട്ടി മുഷ്ടി, അത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അന്റോണിയോയുടെ ഫേസ് മാറ്റാനായിട്ട് അവൻ്റെ ഒരു മൂവി, ഒരു സിനിമ എടുത്തു, ഫ്ലിക്കുന്ന മൂവി എന്നാണ്. ദാറ്റ് മൂവി വാസ് അബൌട്ട് ബോക്സിങ്. ആൻഡ് ഇൻ ദാറ്റ് ബോക്സിങ് ദാറ്റ് മൂവി ദർ വാസ് എ ചാമ്പ്യൻ കിക്ക് ക്രിക്ക് ഡഗ്ലാസ്. ദാറ്റ്സ് വാട്ട് ഹി സേസ്. ഹി സേസ് ടു കീപ് അന്റോണിയോസ് ഫേസ് അവേ. ദ ഫ്ലിക്ക് വാസ് ദ ചാമ്പ്യൻ. ദ നെയിം ഓഫ് ദ ഫിലിം വാസ് ചാമ്പ്യൻ വിത്ത് ക്രിക്ക് Douglas and the main boxer. The champion was getting beaten. Felix felt a shock. Then yeah, cinema kada kanda the champion adi champion adich nilathirunna Felix ne vetti shocking. He saw himself in the ring blasting Antonio against the ropes. Ropes na ring yan parayile ningal kandirunna naalu neriya കയറിങ്ങനെ കിട്ടി. കയറെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കയറല്ല, മയമുള്ളതാണ്. അതിലോട്ടാണ് തള്ളിട്ടല്ലി ഇങ്ങനെ ഇടുന്നത്, ഇടിച്ച് നിരത്തി ഇങ്ങനെ ഇടുന്നതാണ്. സോ ദ റോപ്സ്, ഹി വാക്ക്ഡ് അപ്പ് സം ഡാർക്ക് സ്ട്രീറ്റ്സ്, ഡെസേർട്ടഡ്, ഒഴിഞ്ഞ, കുറെ ലൈറ്റൊന്നും ഇല്ലാത്ത ഒഴിഞ്ഞ വഴികളിൽ കൂടി വന്നത്. എക്സെപ്റ്റ് സ്മോൾ പോക്കറ്റ്സ് ഓഫ് വേറി ലുക്കിംഗ് കിഡ്സ്. അവനാകെ ആ വഴി കണ്ടത് ടയേർഡായിട്ട് വരുന്ന പോലെ കൊച്ചുപിള്ളേർ, അവർ പോലെ കളർഫുൾ ഡ്രസ് കിട്ടിങ്ങനെ വരുന്നു, വെയറിങ് ഗാങ് കളേഴ്സ്. വാക്കിംഗ് ദ സ്ട്രീറ്റ് ഹാഡ് നോട്ട് റിലാക്സ്ഡ് ഹിം. നൈദർ ഹാഡ് ദ ഫൈറ്റ് ഫ്ലിക്ക്. ഫൈറ്റ് ഫ്ലിക്ക് മീൻസ് ഫൈറ്റ് മൂവി. ദ മൂവി ദാറ്റ് ഈസ് നടന്നു നോക്കി, ഉദ്ദേശിച്ചില്ല. ഒഴിഞ്ഞ റോഡ് വഴി നടന്നു, രക്ഷയില്ല. മൂവികളുണ്ട്, രക്ഷയില്ല. ഓൾ ഇൻ ഹെഡ് ഡൺ വാസ് ടു സ്റ്റർ ഹിം അപ്പ്, ടു സ്റ്റർ ഹിം അപ്പ്, ടു മൂവ് ഹിം അപ്പ്. ഒന്നുകൂടി അവനെ ഇങ്ങനെ ഇളക്കി, മനസ്സ് ശാന്തമാകുന്നതിന് പകരം ഒന്നുകൂടി അവനെ മനസ്സിങ്ങനെ ഇളക്കി. ഹി ലെറ്റ് ഹിംസെൽഫ് ക്വയറ്റ്ലി ഇൻ ഹിസ് ഓൺ ലൂസീസ് അപ്പാർട്ട്മെന്റ് ആൻഡ് വെൻ സ്ട്രെയിറ്റ് ടു ബെഡ്. സോ ഹി കെയിം ഇൻ, ഹി വാസ് നോട്ട് അറ്റ് ഓൾ calm and quiet. He could not make his mind calm and quiet. He could not come to terms. What happened is, he stirred up. ഒന്നുകൂടെ നിളകി, ഒന്നും മിണ്ടാതെ, ആരോടും പറയാതെ, ഭക്ഷണം പോലും കഴിക്കാതെ പയ്യെ ഓൺ ലൂസിയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കയറി എന്ന് പറഞ്ഞു. Tomorrow morning is the fight.
Tomorrow is 7th August. Antonio was passing some heavy time on his rooftop. അവൻ്റെ കെട്ടിടത്തിൻ്റെ മുകളിൽ അവരിങ്ങനെ ഹെവി ടൈം വെരി വെരി ഡിഫിക്കൽട്ട് ഹിസ് മൈൻഡ് വാസ് സോ തിങ്കിങ് ഹിസ് മൈൻഡ് വാസ് ഡിസ്റ്റർബ് അവരുടെ കലങ്ങി മറങ്ങി ഒരു മനസ്സ് അവനും ഹൗ വുഡ് ദ ഫൈറ്റ് ടുമോറോ അഫക്ട് ഹിസ് റിലേഷൻഷിപ്പ് വിത്ത് ഫെലിക്സ് അവൻ്റെ ചിന്ത ചെയ്താ നാളത്തെ ഈ ബോക്സിങ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത് റിലേഷൻഷിപ്പ് വിത്ത് ഹിസ് ഫെലിക്സ് ആഫ്റ്റർ ഓൾ ഫൈറ്റിംഗ് വാസ് ലൈക്ക് എനി അതർ പ്രൊഫഷൻ ഫ്രണ്ട്ഷിപ്പ് ഹാഡ് നത്തിങ് ടു ഡു വിത്ത് ഇറ്റ് നമുക്ക് റാഷണലൈസ് ചെയ്യാൻ തുടങ്ങി ആഫ്റ്റർ ഓൾ വാട്ട് ഇസ് ഇറ്റ് ദിസ് ഇസ് എ പ്രൊഫഷൻ രണ്ടുപേരും കൂട്ടുകാരാന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരേ സ്ഥലത്ത് പഠിപ്പിക്കുന്നതിനാണ് കുഴപ്പം രണ്ടുപേരും ജോലി ചെയ്യുന്നത്രേ ഒരാൾ മെടുക്കണമായിരിക്കും ഒരാൾ അത്രയും മെടുക്കണമല്ലേ എന്ന് വിചാരിച്ചു ജോലി ചെയ്യാതിരിക്കണം ഇതൊരു പ്രൊഫഷണൽ ജോലിയല്ലേ ഇടിക്കാൻ പോകുന്ന ഒരു ജോലിയാണ് ഒരാൾ ജയിക്കും ഭയങ്കര നമ്മൾ വർക്കടിക്കുന്നു ബട്ട് ഇഗ്നോറിംഗ് ഡൗട്ട് കെപ്റ്റ് അവൻ്റെ മനസ്സിനെങ്ങനെ കറണ്ട് തിന്നുന്ന ഒരു സംശയം അവൻ്റെ മനസ്സിലേക്ക് ഇരിച്ചിരുന്നു ഹി കട്ട് നെഗറ്റീവ് തിങ്കിങ് ക്വിക്ക്ലി ബൈ ഡൂയിങ് സം സ്പീഡി ഫാൻസി ഡാൻസ് സ്റ്റെപ്പ് Cut means he stopped this negative thinking. Negative thinking means ഞാനവനെ ഇടിച്ചിട്ടു അവന് ലാഭത്ത് പറ്റൂ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് നഷ്ടമാകും ഇതൊക്കെ നെഗറ്റീവ് തിങ്കിങ് പോസിറ്റീവ് തിങ്കിങ് ആണെങ്കിൽ നന്നായിട്ട് വരും ഞങ്ങൾ കുഴപ്പമില്ല ഒരിങ്ങനെയല്ല ഇതങ്ങനെയല്ല എന്ത് സംഭവിക്കും അവൻ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ ഡാൻസിങ് നല്ലതെന്നാണ് പറയുന്നത് നമ്മുടെ ബ്രെയിനിന് ഒരു ഹോർമോൺ ഉണ്ടാവും ഡോപമൈൻ അത് നമുക്ക് നല്ലതെന്നാണ് വെൽനസ് ഹോർമോൺ എൻഡോർഫിൻസ് ഇപ്പോൾ ഡാൻസ് എറോബിക് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു കഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കും മൂഡ് ഔട്ട് ആകുമ്പോൾ ഒന്ന് ചാടി നോക്കി ഇത്തിരി വ്യത്യാസം അല്ലെ കൈ പുതിയ മുഖം അല്ലെങ്കിൽ തിളങ്ങുന്ന ശാലന്നല്ല സത്യത്തിൽ പഠിച്ചു മടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ അപ്പോഴത്തേക്കും നമ്മൾ ആ പാട് ഫ്രഷാണ് അപ്പം പിള്ളേർ ഫ്രഷാകാൻ ശ്രമിക്കാനായിട്ട് ഒന്ന് ഡാൻസ് ചെയ്ത് ഇങ്ങനെ ഫാൻസി ഡാൻസ് യഥാർത്ഥ ഡാൻസ് അല്ല ചുമ്മാ ഞാൻ അങ്ങോട്ട് കാലൊക്കെ എടുത്ത് വെച്ച് ഫാൻസി ഡാൻസ് എന്താണ് പാടാറുണ്ട് ഫെലിക്സ് ഹി സമീപപ്പെടുത്ത വാസ് നോട്ട് ഗോയിങ് ടു ബി ഫെലിക്സ് അറ്റ് ഓൾ ഇൻ ദ റിംഗ് ജസ്റ്റ് എൻ ഒപ്പോണന്റ് വിത്ത് അനദർ ഫേസ് ഹി തോട്ട് ലൈക്ക് ദിസ് My amigo brother Felix is not Felix in the ring. And the good man, Felix is not a ringil Brahman, good man, he's a strange man. Heavy strangers. And the opponent, he's not a ringil. He's not a ringil. He's not a ringil. He's not a ringil. Antonio went to sleep. Turned to be a ringil. Like his friend, he prayed for victory. Why I quick clean knockout in the first round. മൂന്ന് റൗണ്ടാണ് അവൻ്റെ കൂട്ടുകാരൻ പ്രാർത്ഥിച്ചതാ അവനെ ഒറ്റ റൗണ്ട് ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഇടിച്ചിടണേ ഇവനും തന്നെ പ്രാർത്ഥിക്കുന്നത് ആദ്യത്തെ റൗണ്ടിൽ ഇടിച്ചിടണേ പിന്നെ രണ്ടും മൂന്നും റൗണ്ടിൽ കിടന്ന് ഇടിക്കണ്ടല്ലോ ഇടിച്ച് നിർത്തിട്ടേ ഞാൻ ജയിച്ചു എന്നെ ഒരു പ്രശ്നം വരുന്നില്ല വിചാരിച്ചു അങ്ങനെ രണ്ടുപേരും ഇൻ ബിറ്റ്വീൻ അവർ വേറെ കാര്യം പറയുന്നുണ്ട് ദേസ് നോ പുള്ളിംഗ് പഞ്ചസ് എന്ന് പറയുന്നത് I not only smiled, not pulling sponges. We go all the way. And I remember Adhim Paranam, we go all the way. Not pulling sponges. Pulling sponges means idiyan. Kaanikina or idiyan to kai vilikidana. Pulling sponges. Idiyan or idiyan to kai vilikidana. Idiyan or idiyan. But that was already all the way. That was already all the way. It's got to be like we never met. We got to be two heavy strangers. That one the same thing. Only one can have it, you understand. I know. Tony smiled. No pulling punches. We go all the way. Chuma abhiniki alla. We will go all the way, means serious. We will be hitting. You get ready for that. From avar rendu perum samadhichu maarunu. Kettu pidichittu maarugaanu.
അവർ തീരുമാനിക്കുകയാണ് നമ്മൾ റിംഗിൽ വരുമ്പോൾ നമ്മൾ രണ്ടുപേരും സ്ട്രേഞ്ചേഴ്സായി, രണ്ടുപേരും രണ്ട് സ്ഥലത്ത് പോയി, രണ്ടുപേരും സമാധാനിക്കാൻ ശ്രമിക്കുക, മനസ്സിനെ പൊരുത്തപ്പെടുക. കം ടു ടേംസ്. ഒരാൾ സിനിമ കാണുന്നു, റോഡിൽ കൂടി ഇറങ്ങി നടക്കുന്നു, ചിന്തിക്കുന്നു, എല്ലാം ചെയ്യുന്നു. മറ്റേ പിള്ളേ ഇങ്ങനെ വിഷമിക്കുന്നു, കെട്ടിടങ്ങളെല്ലാം മുകളിൽ കൂടെ നോക്കുന്നു, രക്ഷയിലായിട്ട് ഡാൻസ് നോക്കുന്നു. എന്നിട്ടും രണ്ടുപേർക്ക് സമാധാനം ഇല്ല, ശരിക്കും പറഞ്ഞു. പക്ഷെ രണ്ടുപേരും അവിടെ സമ്മതിക്കുകയാണ്. ആ നമ്മൾ ഫൈറ്റ് വരും, ഫൈറ്റ് വരും, നമ്മൾ ഫൈറ്റ് ചെയ്യും. എങ്ങനെയെങ്കിലും എൻ്റെ കൂട്ടുകാരനെ അധികം ഉപദ്രവിക്കാതെ എന്ന് ചോദിച്ചാൽ മതി. നാം രണ്ടുപേരും ചിന്തിക്കുന്നു, ബോധം എനിക്കില്ല. ഇത് എങ്ങനെയെങ്കിലും കൂട്ടുകാരനെ അധികം ഉപദ്രവിക്കുക, അതിനവർ വേണേ നോക്ക്ഡൗൺ, നോക്ക്ഡൗൺ ദ ഫസ്റ്റ് റൗണ്ട് ഇസ് ആ ഇടിച്ച് നിലത്തിട്ടാണ് മതി, ഒറ്റ ഇടിക്കുന്ന തീരാണ് പിന്നെ കൂടുതൽ ഇടിക്കേണ്ടത്. എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് രണ്ടുപേരും കിടന്ന് പോകണം. ആൻഡ് നെക്സ്റ്റ് ഡേ ഇസ് ദ ഫൈറ്റ്. Main points, here I have got the main point. Felix and Antonio agreed to separate and not to see each other's face till the day of the big fight. Second point, both Antonio and Felix were trying to adjust their minds, a psyching effort. Psyching their minds, adjust, purthapur. And both that point, both were thinking how to spare his amigo brother hearts. And spare his amigo brother heart, spare here, and win the championship. But ഉപദ്രവിക്കാതെ മുറിവ് ഏൽപ്പിക്കാതെ എങ്ങനെയാണ് ജയിക്കുന്നത്? Felix took a movie, The Champion, went out for a walk, and later went to sleep. Felix അങ്ങനെയാണ് സമാധാനിക്കാൻ ശ്രമിച്ചത്. Antonio too had a heavy time. He was thinking how the fight would affect their relationship. He cut negative thinking and did some fancy dance steps and then went to sleep. So, രണ്ടു പേരും ശ്രമിച്ചു നോക്കി എങ്ങനെയെങ്കിലും ഒന്ന് സമാധാനിക്കാവുന്ന, പക്ഷെ പിന്നെ അവർ ഉറങ്ങി. Questions. What was the deal? The deal was to remain separated till the day of the bout or the match. അതാണ് ഡീൽ. നമ്മൾ മാറി മാറുന്നു, രണ്ട് സ്ഥലത്ത് താമസിക്കും. ദൻ ഹൗ ഡിഡ് ദ അമീഗോ ബ്രദേഴ്സ് ട്രൈ ടു കം ടു ടേംസ് വിത്ത് ദ ഫൈറ്റ്? ഹൗ ഡിഡ് ദേ കം ടു ടേംസ് വിത്ത്? മനസ്സിനെ പൊരുത്ത ഒന്ന് ഇതുമായിട്ടൊന്ന് പൊരുത്തപ്പെടാനുള്ള ശ്രമം എന്ത് ചെയ്തു? ഫസ്റ്റ് ഡേ സെപ്പറേറ്റഡ്. ദൻ ഫെലിക്സ് വെന്റ് ടു ഹിസ് ഓൺസ് ഹൗസ്, ഓൺസ് ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെന്റ്സ്. Antonio remained where he was. Felix tried to reason, rationalize. Felix, he took a movie, The Champion, where Kirk Douglas was starring. Still, he was not happy or calm. He could not calm down his mind. He went out for a walk, came back, and he thought, after all, it's a professional affair, so what to do? And he was all the time thinking about winning the championship but without hurting his amigo brother. And what did Antonio do? Antonio was on the rooftop looking, peering down on the ledges. Then his heart was very heavy. He tried to reason like this, after all this is a profession. So what of that? So there's nothing to worry about. And again he thought like this, how to win the championship without hurting my brother, amigo brother. He went to sleep. ഇങ്ങനെയാണ് അവർ ശ്രമിച്ചത്. അവരെങ്ങനെയാണ് ഇതിൽ നിന്നും ഈ മാനസികമായിട്ട് ഇതിൽ നിന്നും മാനസികമായിട്ടൊന്ന് പൊരുത്തപ്പെടുക, അല്ലെങ്കിൽ ഒരു മാനസികമായിട്ട് തയ്യാറെടുപ്പ്. ഒരാൾ പോയി സിനിമ കണ്ടു, നടക്കാൻ പോയി, എല്ലാം ചെയ്തു. ആദ്യമേ അവർ സെപ്പറേറ്റ് ചെയ്തു, പിന്നെ സിനിമ കണ്ടു, നടക്കാൻ പോയി, ഒരു രക്ഷയില്ല, തിരിച്ചു വന്നു, ഉറങ്ങി. രണ്ടാമത്തെ ആൾ അവിടെ തന്നെ നിന്നു, താഴോട്ടൊക്കെ നോക്കി, മുകളിലോട്ടൊക്കെ നോക്കി, കുറച്ച് സമയം ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. ഇതിന് തന്നെ ഇപ്പോൾ കുഴപ്പം, ഒരു രണ്ടുപേരും ഒരു ജോലി ചെയ്യുന്നു കണക്കാക്കിയ പോരെ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ആ റിങ്ങിൽ കാണുമ്പോൾ അവനെ സ്ട്രേഞ്ചറായിട്ട് കണ്ടേക്കാൻ പോകുന്നത്, പക്ഷെ എന്നാലും അവൻ്റെ മനസ്സിലോട്ടൊരു സംശയം, അവനെ ഇങ്ങനെ
കാണുന്നു എന്നുകൊണ്ടിരുന്നു ആ നെഗറ്റീവ് തോട്ട്സ് എല്ലാം ഉപേക്ഷിച്ചു അല്പം ഒന്ന് രണ്ട് ഡാൻസ് സ്റ്റെപ്സ് ഒക്കെ എടുത്തു സ്ലെപ്റ്റ് ഇങ്ങനെയാണ് അവർ അവരെ മനസ്സിനെ പെടുത്തി സൈക്കിംഗ് ദെയർ മൈൻഡ് എന്നാണ് സൈക്കിംഗ് സൈക്കിംഗ് ദെയർ മൈൻഡ് പക്ഷെ രണ്ടു പേർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവരുടെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് പൊളിയരുത് ഒന്ന് രണ്ടാമത്തെ ഒരാൾ മറ്റൊരാളെ അധികം ഉപദ്രവിക്കരുത് ഒരു ഒരു ഉപദ്രവമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പറ്റിയത് അതാണ് ദിസ് നോക്ക് ഹിം ഔട്ട് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ മൂന്ന് റൗണ്ടാണ് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നോക്കൗട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ ഇടിക്കേണ്ടി വരികയല്ലോ പിന്നെ രണ്ടുപേരും ആശ്വസിച്ചു അങ്ങനെ നമ്മൾ കാണുന്ന രണ്ട് സഹോദരങ്ങൾ അവരിങ്ങനെ മനസ്സ് നീറിയ നീറിപ്പൊളിയോ നാളത്തെ മത്സരം എങ്ങനെയായിരിക്കും എന്റെ കൂട്ടുകാരനെതിരെ ഞാൻ എൻ്റെ ബന്ധുക്കൾ നമ്മൾ യുദ്ധം ചെയ്യാനായിട്ട് അല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ ബന്ധുക്കൾ യുദ്ധം ചെയ്യാൻ നിൽക്കുന്നു എവിടെയാ കുരുക്ഷേത്രം ഇപ്പോഴത്തേക്കും ഭഗവാൻ കൃഷ്ണന്റെ ഗീത ഗീത എന്ന് പറഞ്ഞാൽ എന്താണ് ഗീത ഗീതം പാട്ട് ഭഗവാന്റെ പാട്ടെന്ന ഭഗവത് ഗീത എല്ലാത്ത പറയുന്നില്ലേ നമ്മളെ ഇതെങ്ങനെയാണ് നോക്കരുത് യുദ്ധഭൂമിയിൽ വരുമ്പോൾ നമ്മൾ പരസ്പരം എതിരാളികളാണ് അല്ലാതെ അത് അർജുനൊക്കെ എന്ത് എന്ത് മനപ്രയാസമാണ് ദ്രോണാചാര്യർക്കെതിരെ യുദ്ധം ചെയ്യണം ഭീഷ്മർക്കെതിരെ യുദ്ധം ചെയ്യണം അങ്ങനെയൊന്നും ഇവർ ചിന്തിച്ച് കാണില്ല കാരണം ഇവർ ഭഗവത്ഗീത വായിക്കാത്തവരായിരിക്കണം കൊച്ചു പിള്ളേരല്ലേ 17 വയസ്സല്ലേ അല്ലെ ഞാനിങ്ങനെയാണ് നിങ്ങളുമായിട്ട് എൻ്റെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ ചില സന്ദർഭങ്ങളിൽ നമ്മളിങ്ങനെ ചെയ്യേണ്ടി വരും ഇപ്പോഴാണ് നമ്മൾ കർമ്മം ചെയ്യുക എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ബൈ ഹാവ് എ നൈസ് ടൈം എൻജോയ് യുവർ ലൈഫ്